ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. സോ മൈ നോട്ട്ബുക്ക് തൊട്ട് മുമ്പ് ഷോഫർ ഗ്രേഡ് ടു എക്സാമിൻ്റെ ജി കെ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. അതിലും കുറച്ച് കറക്ഷൻസ് ഉണ്ട്, അതുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കൂടാതെ ഇതിൽ ബാക്കി ഉള്ള ക്വസ്റ്റ്യൻസ്, ബാക്കി ഡ്രൈവർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം പറയുന്നത്, ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ആണ്, 99-ാമത്തെ ക്വസ്റ്റ്യൻ. ദ മൂവ്മെന്റ് ലോഞ്ച്ഡ് റീസെന്റ്ലി ബൈ ദ പ്രൈം മിനിസ്റ്റർ വിത്ത് ക്ലീൻ ഇന്ത്യ മിഷൻ എന്നായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ സ്വച്ഛ് ഭാരത് അഭിയാൻ എന്നാണ് ആൻസർ പറഞ്ഞത്. ഈ സ്വച്ഛ് ഭാരത് അഭിയാൻ എന്ന് പറയുന്നത് ആണ് ക്ലീൻ ഇന്ത്യ മിഷൻ. ക്ലീൻ ഇന്ത്യ മിഷൻ്റെ പേരാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ. ഈ ക്ലീൻ ഇന്ത്യ മിഷൻ കൊണ്ടുവന്ന ഒരു അടുത്തിടെ കൊണ്ടുവന്ന ഒരു മൂവ്മെൻറ്റ്, അങ്ങനെ ഒരു പ്രോഗ്രാമാണ് എന്താണ് ചോദിച്ചിരിക്കുന്നത്. അത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. സ്വച്ഛത ഹി സേവ എന്നാണ്, സ്വച്ഛത ഹി സേവ എന്നാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് അതിൻ്റെ കറക്റ്റ് ആൻസർ, അത് ഓർക്കുക. പിന്നെ ഒരു കാര്യം ക്ഷമ ചോദിക്കാനുള്ളത്, ഞാൻ സുൽത്താൻ ബത്തേരിയുടെ കാര്യം മെൻഷൻ ചെയ്തപ്പോൾ ആദ്യമായിട്ട് ആനിമൽ വൈൽഡ് ആനിമൽസിന് ആംബുലൻസ് കൊണ്ടുവന്ന് സുൽത്താൻ ബത്തേരിയിലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മലപ്പുറത്താണ് സുൽത്താൻ ബത്തേരി എന്നൊരു തെറ്റായ കാര്യം പറഞ്ഞിരുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് സുൽത്താൻ ബത്തേരി വയനാടാണുള്ളത്, മലപ്പുറത്തല്ല. എനിക്ക് തെറ്റുപറ്റിയതാണ്, പറഞ്ഞു മാറിപ്പോയതാണ്. പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്, അതായത് ഒളിമ്പിക്സ് അല്ല, രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് കിട്ടിയ മലയാളി വനിത എന്ന് പറയുന്നത് KM ബീനാമോളാണ്. ആദ്യം അഞ്ജു ബോബി ജോർജ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്, KM ബീനാമോളാണ് കറക്റ്റ് ആൻസർ. കാരേജ് വേ മീൻസ്, കാരേജ് വേ എന്ന് വെച്ചാൽ എന്താണ്? കാരേജ് വേ എന്ന് വെച്ചാൽ ദ ഏരിയ റിസർവ്ഡ് ഫോർ ട്രാഫിക് ഇൻ റോഡ്, റോഡിൽ ഗതാഗതത്തിന് വേണ്ടി പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഭാഗമാണ് കാരേജ് വേ. പാർക്കിംഗ് മീൻസ്, പാർക്കിംഗ് മീൻസ് ദ ഓപ്ഷൻ സി ആണ്, സ്റ്റോപ്പിംഗ് ഇൻ ദ സൈഡ് ഓഫ് ദ റോഡ് ഫോർ മോർ ദാൻ 3 മിനിറ്റ്സ് ഓർ നോട്ട് ഫോർ എലൈറ്റിംഗ് പാസഞ്ചേഴ്സ് ഓർ ലോഡിംഗ് ഗുഡ്സ്. ഓക്കെ, റോഡിൽ ആളുകളെയോ ചരക്കുകളെ കയറ്റി ഇറക്കുന്നതിനല്ലാതെ അതിന് റോഡരികിൽ 3 മിനിറ്റിലധികം നിർത്തിയിട്ട് കഴിഞ്ഞാൽ അത് പാർക്കിംഗ് ആണ്. റൈഡർ ഓർ പാസഞ്ചർ എന്ന് വെച്ചാൽ എന്താണ്? പേഴ്സൺ ട്രാവലിംഗ് ഇൻ എ വെഹിക്കിൾ അതർ ദാൻ ആസ് എ ഡ്രൈവർ, ഡ്രൈവറായിട്ടല്ലാതെ ട്രാവൽ ചെയ്യുവാണെങ്കിലാണ് റൈഡർ അല്ലെങ്കിൽ പാസഞ്ചർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ട്രാഫിക് ഐലൻഡ് മീൻസ്, ട്രാഫിക് ഐലൻഡ് എന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്, വാഹന ഗതാഗത നിയന്ത്രണത്തിന് കാരേജ് വേയിലോ ഇൻ്റർസെക്ഷനിലോ ഭൗതികമായി നിർമ്മിച്ചിരിക്കുന്ന സാമഗ്രികളോ റോഡ് മാർക്കിങ്ങുകളോ ഉള്ള സ്ഥലം. ഏതർ റോഡ് മാർക്കിംഗ് ഓർ ഫിസിക്കൽ സ്ട്രക്ചേഴ്സ് മാർക്ക്ഡ് ഓൺ എ കാരേജ് വേ അട്ടോ നിയർ ആൻ ഇൻ്റർസെക്ഷൻ ടു റെഗുലേറ്റ് വെഹിക്കുലർ ട്രാഫിക്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ 2017 റെഗുലേഷൻ നമ്പർ 41 റെഗുലേഷനിൽ പറയുന്നത് എന്താണ്? റോഡിൽ ഓടുന്ന എല്ലാ വാഹനങ്ങൾക്കും ഒരു ഡ്രൈവർ ഉണ്ടായിരിക്കണം. ഇൻ വൺ വേ ട്രാഫിക്കിൽ വെഹിക്കിൾ ഷാൽ നോട്ട് ബി ഡ്രിവൺ ഇൻ റിവേഴ്സ് ഗിയർ, വെഹിക്കിൾ ഷാൽ നോട്ട് ബി ഗിവൺ ഇൻ ഡ്രിവൺ ഇൻ റിവേഴ്സ് ഗിയർ. ഇൻ ലെയിൻ ട്രാഫിക്കിൽ എന്താണ്? അത് ഓപ്ഷൻ എ ആണ്, സ്പെഷ്യൽ വെഹിക്കിൾ ഷാൽ ഓൺലി ബി ഡ്രിവൺ ഇൻ സ്പെഷ്യൽ ട്രാക്സ് മാർക്ക്ഡ് ഫോർ ദം, പ്രത്യേക തരം വാഹനങ്ങൾ എന്ന് അടയാളപ്പെടുത്തിയാൽ ആ ലെയിനിൽ അത്തരം വാഹനങ്ങൾ മാത്രം ഓടിക്കാം. യു ടേൺ ഈസ് പ്രൊഹിബിറ്റഡ് അണ്ടർ റെഗുലേഷൻ 8(3) ഓഫ് മോട്ടോർ വെഹിക്കിൾസ് ഡ്രൈവിംഗ് റെഗുലേഷൻ 2017 ഇൻ മേജർ റോഡ് എക്സ്പ്രസ് വേസ് കണ്ടിന്യൂസ് സിംഗിൾ ലൈൻ ഓർ ടു ലൈൻ അറ്റ് സെൻറ്റർ ഓഫ് ദ റോഡ് ബിസി റോഡ് വിത്ത് കണ്ടിന്യൂസ് ഫ്ലോ ഓഫ് ട്രാഫിക്. അപ്പോൾ ഇതെല്ലാം ആണ് ഓൾ ഓഫ് ദ എബവ് ആണ് ആൻസർ. റെഡ് ലൈറ്റ് ഇൻ ട്രാഫിക് സിഗ്നൽ, റെഡ് ലൈറ്റ് ഇൻ ട്രാഫിക് സിഗ്നൽ എന്ന് പറയുന്നത് എന്താണ്? റെഡ് ലൈറ്റ് എന്ന് പറയുന്നത് ദർ ഇസ് സ്റ്റോപ്പ് ബിഫോർ സ്റ്റോപ്പ് ലൈൻ ഓർ ബിഫോർ പ്രൈമറി സിഗ്നൽ ഇഫ് ദർ ഇസ് നോ സ്റ്റോപ്പ് ലൈൻ. സ്റ്റോപ്പ് ലൈനിന് മുമ്പോ സ്റ്റോപ്പ് ലൈൻ ഇല്ലെങ്കിൽ പ്രൈമറി സിഗ്നലിന് മുൻപോ നിർത്താം എന്നതാണ് സിഗ്നലിൽ കാണിക്കുന്ന, റെഡ് സിഗ്നലിൽ കാണിക്കുന്ന ഓപ്ഷൻ ഡി ആണ് ആൻസർ. ആംബർ ലൈറ്റ് അല്ലെങ്കിൽ യെല്ലോ ലൈറ്റ് ഇൻ എ ട്രാഫിക്കൽ സിഗ്നൽ ഈസ് സീൻ ബൈ എ ഡ്രൈവർ ആൻഡ് ദെൻ ഹി ഷാൽ എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ബിഫോർ സ്റ്റോപ്പ് ലൈൻ. ആംബർ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ബിഫോർ സ്റ്റോപ്പ് ലൈൻ. ഇമർജിംഗ് ഇൻ ട്രാഫിക്, ഇമർജിംഗ് ഇൻ ട്രാഫിക് റൈറ്റ് വേ ഫോർ ദ വെഹിക്കിൾ അപ്രോച്ചിങ് ഫ്രം റൈറ്റ്.
മെർജിംഗ് ഇൻ ട്രാഫിക്കിൽ എന്താണ് വലതുവശത്തുള്ള വാഹനത്തിന് മുൻഗണന നൽകുക. ഇൻ വെഹിക്കിൾസ് ഇലക്ട്രിക്കൽ എനർജി സ്റ്റോർഡ് ഇൻ, ഇലക്ട്രിക്കൽ എനർജി സ്റ്റോർ ചെയ്യുന്നത് എവിടെയാണ്? ബാറ്ററിയിലാണ്. ആൻഡ് ഫോർ കംഫർട്ടബിൾ ജേർണി, കംഫർട്ടബിൾ ജേർണിക്ക് ഏത് ടയറാണ്? റേഡിയൽ ടയേഴ്സ് ആർ റിക്വയർ, റേഡിയൽ ടയേഴ്സ് ആർ റിക്വയർ ഫോർ കംഫർട്ടബിൾ ജേർണി. ദ ബ്രേക്ക് സിസ്റ്റം യൂസ്ഡ് ഫോർ ഹെവി വെഹിക്കിൾസ്, അപ്പോൾ ഇതിൽ ഹൈഡ്രോളിക് ബ്രേക്ക്, മെക്കാനിക്കൽ ബ്രേക്ക്, ഹാൻഡ് ബ്രേക്ക്, നൺ ഓഫ് ദ അബവ് ആണ് ആൻസർ. യഥാർത്ഥത്തിൽ എയർ ബ്രേക്കാണ് ഹെവി വെഹിക്കിൾസിന് യൂസ് ചെയ്യുക, അതിവിടത്ത് കൊടുത്തിട്ടില്ല. ഇഫ് ദ ടോ ഇൻ ഹാസ് ഗോൺ റോങ്, ടോ ഇൻ ഹാസ് റോങ്, വാഹനത്തിൻ്റെ ടോയിൻ തെറ്റിയാൽ എന്താണ്? വീൽ അലൈൻമെൻറ്റ് ഈസ് ടു ബി ഡൺ, വീൽ അലൈൻമെൻറ്റ് ചെയ്യണം. സെൻറ്റർ വിയർ ഓഫ് എ ടയർ ഈസ് ഡ്യൂ ടു, സെൻറ്റർ വിയർ ഓഫ് എ ടയർ എന്തുകൊണ്ടാണ്? വാഹനത്തിൻ്റെ ടയറിൻ്റെ മധ്യഭാഗം അമിതമായിട്ട് തേയുന്നതിൻ്റെ കാരണം എന്താണ്? ബിക്കോസ് ദ എയർ പ്രഷർ ഇൻ ദ ടയർ ഈസ് മോർ. ഓവർ ഹീറ്റിംഗ് ഓഫ് ദ എഞ്ചിൻ ഓഫ് ദ വെഹിക്കിൾ ഈസ് ഡ്യൂ ടു, ഓവർ ഹീറ്റിംഗ് ഈസ് ഡ്യൂ ടു ഡിഫക്റ്റീവ് കൂളിംഗ് ഫാൻ, ഡിഫക്റ്റീവ് റേഡിയേറ്റർ, ഡിഫക്റ്റീവ് തെർമോസ്റ്റാറ്റ്, ഇതെല്ലാം കാരണമാണ്. അപ്പോൾ ഓൾ ഓഫ് ദ എബോവ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ഫൗണ്ട് ഇൻ ഡീസൽ എഞ്ചിൻ വെഹിക്കിൾസ്, ഡീസൽ എഞ്ചിൻ വെഹിക്കിളിൽ ഇല്ലാത്തത്? ഡീസൽ എഞ്ചിനിൽ സ്പാർക്ക് പ്ലഗ് ഇല്ല. നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യൻ പറഞ്ഞതാണ് സ്പാർക്ക് പ്ലഗ് പെട്രോൾ എഞ്ചിനാണ് ഉള്ളത്, ഡീസൽ എഞ്ചിന് ഇല്ല. ദ ടൈപ്പ് ഓഫ് ബ്രേക്ക് വിച്ച് ഡസ് നോട്ട് റിക്വയർ എനി അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റും വേണ്ടാത്ത ബ്രേക്ക് ഏതാണ്? ഡിസ്ക് ബ്രേക്ക് ആണ്. ദ ബ്രേക്സ് വർക്ക് ഓൺ ദ പ്രിൻസിപ്പിൾ ഓഫ് കൺവേർഷൻ ഓഫ് ഹീറ്റ് കൈനറ്റിക് എനർജി ഇൻ ടു ഹീറ്റ് എനർജി, കൈനറ്റിക് എനർജി ഇൻ ടു ഹീറ്റ് എനർജി ആണ് ബ്രേക്ക്. അടുത്തത് ട്രെഡ് വെയർ ഇൻഡിക്കേറ്റർ ടി ഡബ്ല്യു ആർ സീൻ ഇൻ, ടി ഡബ്ല്യു ഐ എവിടെയാണ് ഉള്ളത്? വാഹനത്തിൻ്റെ ടയേഴ്സിലാണ്, ടയേഴ്സ് ഓഫ് ദ വെഹിക്കിൾ എവിടെയാണ്? ടി ഡബ്ല്യു ഐ ഉള്ള ടി ട്രെഡ് വിയർ ഇൻഡിക്കേറ്റർ. ദെൻ ദ കോമ്പോണൻറ്റ് വിച്ച് മെയിൻറ്റെയിൻസ് ദ ലെവൽ ഓഫ് ഫ്യൂവൽ ഇൻ കാർബുറേറ്റർ, കാർബുറേറ്ററിലെ കോമ്പോണൻ്റ് ആണ് അത് ഇന്ധന ലെവൽ നിലനിർത്തുന്ന അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഘടകം ഏതാണ്? ഫ്ലോട്ട് ചേംബറാണ്, ഫ്ലോട്ട് ചേംബർ. ഇൻ മാരുതി 800 റെഫേഴ്സ് ടു ക്യൂബിക് കപ്പാസിറ്റി, ക്യൂബിക് കപ്പാസിറ്റി. അടുത്തത് ട്രാഫിക് സിഗ്നൽസ് ആർ ഇൻസ്റ്റാൾഡ് ആസ് പെർ സെക്ഷൻ 116 ഫോർ മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988 ബൈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഓർ എനി ഏജൻസി അപ്രൂവ്ഡ് ബൈ ദ ഗവൺമെൻറ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇഫ് എനി മോട്ടോർ വെഹിക്കിൾ ആക്സിഡൻറ്റ് ഹാപ്പൻസ് ദ ഡ്രൈവർ ഷുഡ്, ഓപ്ഷൻ ബി ആണ് ആൻസർ, പ്രൊവൈഡ് മെഡിക്കൽ അറ്റൻഷൻ ടു ദ ഇഞ്ചുവേർഡ് ആൻഡ് റിപ്പോർട്ട് ടു പോലീസ് വിത്തിൻ 24 hours. പരിക്കേറ്റ ആൾക്ക് വൈദ്യസഹായം നൽകുകയും അപകടം നടന്ന പരമാവധി 24 hours പോലീസിന് അറിയിക്കുകയും ചെയ്യണം. ദ കൺട്രി വെയർ ദ റിനേസൻസ് സ്റ്റാർട്ടഡ് ഫസ്റ്റ്, ഇറ്റലി. ഇതെല്ലാം നമ്മൾ ജി കെ ക്വസ്റ്റ്യൻസ് ആദ്യത്തെ വീഡിയോയിൽ ചെയ്തതാണ്. ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് അത് അവിടെ വാച്ച് ചെയ്യാം. ദ ഡോക്യുമെന്റ്സ് ടു ബി കെപ്റ്റ്, ദ ഡോക്യുമെന്റ്സ് ടു ബി കെപ്റ്റ് ഇൻ എ നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ, നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിളിൽ വയ്ക്കേണ്ട ഡോക്യുമെന്റ് ഏതാണ്? അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതിൻ്റെ സി ആണ് ആൻസർ. ആർ സി ബുക്ക്, പുക പരിശോധന സർട്ടിഫിക്കറ്റ്, ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്, ടാക്സ് ടോക്കൺ എന്നിവയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിൽ മാത്രമാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണ്ടൂ. അപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉള്ള ഒന്നും ഇതിൽ പെടുന്നില്ല എന്ന് ഓർക്കുക. ദി ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഫ്രണ്ട് ആക്സിൽ ആൻഡ് റിയർ ആക്സിൽ ഈസ് നോൺ ആസ്, അതാണ് വീൽ ബേസ് എന്ന് പറയുന്നത്. ഫോർ മോട്ടോർ സൈക്കിൾസ് ഇൻഷുറൻസ് ക്യാൻ ബി റിന്യൂഡ് ടേക്കൺ ഫോർ 1 year അല്ലെങ്കിൽ 3 years. ഫോർ മോട്ടോർ സൈക്കിൾസിനാണെങ്കിൽ 1 year അല്ലെങ്കിൽ 3 year ആയിരിക്കും ഇൻഷുറൻസ് എടുക്കാൻ പറ്റുന്നത്. ഇൻസ്പെക്ഷൻ ഓഫ് മോട്ടോർ വെഹിക്കിൾ ഫോർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഈസ് ടു അസർട്ടെയിൻ, എന്തിനാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്? എലിജിബിലിറ്റി ആൻഡ് മെക്കാനിക്കൽ കണ്ടീഷൻ ഓഫ് ദ വെഹിക്കിൾ, അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ യാന്ത്രിക ക്ഷമതയും അതിൻ്റെ യോഗ്യത അറിയാനാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണ്ടത്. ഡ്രൈവിംഗ് എ വെഹിക്കിൾ വിത്തൗട്ട് എ വാലിഡ് ഇൻഷുറൻസ്, വാലിഡ് ഇൻഷുറൻസ് ഇല്ലാതെ ഡ്രൈവ് ചെയ്യുന്നത് അട്രാക്ട് സീഷ്യർ ഓഫ് വെഹിക്കിൾ ആൻഡ് ഫൈൻ, വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും അതുപോലെ പിഴ അടയ്ക്കേണ്ടി വരികയും ചെയ്യും. ലോവസ്റ്റ് ഫൈൻ അണ്ടർ മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988, മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988 പ്രകാരം ഏറ്റവും കുറഞ്ഞ പിഴ എന്ന് പറഞ്ഞത് ഏറ്റവും കുറഞ്ഞ ഫൈൻ 100 rupees. ഫോർ കോമ്പൗണ്ടിങ് ദ ഒഫൻസ് ഓഫ് ഓവർ സ്പീഡിങ് ഓഫ് ദ വെഹിക്കിൾ അണ്ടർ മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988 ദ ഡ്രൈവർ ഹാസ് ടു റിമിറ്റ്, ഓവർ സ്പീഡ് വന്നു കഴിഞ്ഞാൽ എത്ര രൂപ അടയ്ക്കണം? 400 rupees ആണ് അടയ്ക്കേണ്ടത്. ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻ ബി ഡിസ്ക്വാളിഫൈഡ് ഇഫ് ദ പേഴ്സൺ ഈസ്, ഡ്രൈവിംഗ് ലൈസൻസ് ഡിസ്ക്വാളിഫൈ ചെയ്യാൻ പറ്റും, എന്തൊക്കെ കാരണമാണ്? ഹാബിച്വൽ ഡ്രങ്കാണ്,
നാർക്കോട്ടിക് ഡ്രഗ് ഓൾ ഓഫ് ദ അബോവ്. പതിവ് മദ്യപാനി, പതിവ് കുറ്റവാളി, മയക്കുമരുന്നിന് അടിമ, ഇവയെല്ലാം. ഓക്കെ, അപ്പോൾ ഇവയെല്ലാമാണ് ഇതിനകത്ത് ആൻസർ കൊടുക്കാവുന്നത്. ദെൻ അക്കോർഡിംഗ് ടു മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ 2017 റെഗുലേഷൻ 39(1) എന്താണ് പറയുന്നത്? Reduce speed in unguarded level crossing, give priority to differently abled people, give priority to pedestrian. ഇതെല്ലാം പറഞ്ഞ് 39(1)ലാണ്. All of the above ആയിരുന്നു ആൻസർ. Hazard warning lamp means, hazard warning lamp എന്ന് വെച്ചാൽ ഓപ്പറേഷൻ ഓഫ് ഓൾ ദ ഫോർ ഇൻഡിക്കേറ്റേഴ്സ്. ഫോർ ഇൻഡിക്കേറ്റേഴ്സ് ഓപ്പറേറ്റ് ചെയ്യുന്നതാണ് വാർണിംഗ് ലാമ്പ്. വാർണിംഗ് ലാമ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഡ്രങ്കൻ ഡ്രൈവിംഗ് അട്രാക്ട്സ്, ഡ്രങ്കൻ ഡ്രൈവിംഗ്, മദ്യപിച്ചു വാഹനം ഓടിക്കുന്നത് എന്താണ്? ട്രെയിൽ ഇൻ എ കോർട്ട് ഓഫ് ലോ ആൻഡ് സബ്സിക്വന്റ് പണിഷ്മെന്റ്, കോടതിയിൽ വിസ്തരിച്ച് ഡ്രൈവർക്ക് ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. ദ അബോ ട്രാഫിക് സിഗ്നൽ ദാറ്റ് റെപ്രസെൻസ് ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ്. ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ് ആസ് പെർ സെക്ഷൻ 133 ഓഫ് മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988, ഇഫ് എ മോട്ടോർ വെഹിക്കിൾ ആക്സിഡന്റ് ഹാപ്പൻസ്, 1988 മോട്ടോർ വാഹന നിയമം സെക്ഷൻ 133 പ്രകാരം അപകടം നടന്നാൽ ഉടമസ്ഥനോ കണ്ടക്ടറോ ഡ്രൈവറോ എല്ലാ വിവരങ്ങളും പോലീസിന് നൽകണം എന്നാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഇൻ നോർമൽ വെഹിക്കിൾസ് എയർ ഹോൺ ആൻഡ് മൾട്ടി ടോൺ ഹോൺ, എയർ ഹോൺ ഇപ്പോൾ യൂസ് ചെയ്യാൻ പാടില്ല, അതുപോലെ മൾട്ടി ടോണും ദാറ്റ് കനോട്ട് ബി യൂസ്ഡ് എനിവേ. അപ്പോൾ ഓർക്ക്, അതായത് ഒരിടത്തും ഉപയോഗിക്കാൻ പാടില്ല. വെഹിക്കിൾ ഷുഡ് നോട്ട് ബി പാർക്ക്ഡ് എവിടെയാണ്? നിയർ ജുഡീഷ്യൽ കോർട്സ്, നിയർ സെക്രട്ടേറിയറ്റ്, നിയർ ലെജിസ്ലേറ്റീവ് അസംബ്ലി, വയർ യെല്ലോ ലൈൻ ഇസ് മാർക്ക്ഡ് ഓൺ ദ ഷോൾഡർ ഓഫ് റോഡ്. റോഡിൻ്റെ അരികത്തായിട്ട് യെല്ലോ ലൈൻ മാർക്ക് ചെയ്തേക്കുന്നത് ഉണ്ട്, അതിൽ അവിടെ പോയി പാർക്ക് ചെയ്യാൻ പാടില്ല. സേഫ് ഡിസ്റ്റൻസ് മീൻസ്, സേഫ് ഡിസ്റ്റൻസ് വെച്ചാൽ എത്രയാണ്? ഡിസ്റ്റൻസ് നീഡ് ടു അവോയ്ഡ് ആക്സിഡൻറ്റ് ഇഫ് ദ വെഹിക്കിൾ മൂവിംഗ് അറ്റ് ഫ്രണ്ട് സ്റ്റോപ്പ് സഡൻലി, മുന്നിലെ വാഹനം പെട്ടെന്ന് നിർത്തിയാൽ പുറകിലെ വാഹനം സുരക്ഷിതമായി നിർത്താൻ കഴിയുന്ന ദൂരം, അതാണ് സേഫ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി അല്ല, ഓപ്ഷൻ സി ആണ്. മാക്സിമം സ്പീഡ് ലിമിറ്റ് ഓഫ് മോട്ടോർ കാർസ് ഇൻ സിറ്റീസ് ഓഫ് കേരള, കേരളത്തിലെ മോട്ടോർ കാറുടെ പരമാവധി വേഗത 50 km/h. ദ പെനാലിറ്റി ഫോർ ഡേഞ്ചറസ് ഓർ ഹേസ്റ്റി ഡ്രൈവിംഗ് അണ്ടർ സെക്ഷൻ 184 ഓഫ് മോട്ടോർ വെഹിക്കിൾ ആക്ട്, അതേതാണ്? അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചാലുള്ള ശിക്ഷ, മോട്ടോർ വാഹന നിയമം 1988 സെക്ഷൻ 184 പ്രകാരം 1000 രൂപ പിഴയോ 6 മാസം തടവോ ലഭിക്കാം. അട്രാക്ട്സ് അപ് ടു 6 months ഇംപ്രിസൺമെന്റ് ഓർ ₹1000 ഫൈൻ. മാക്സിമം പെർമിസിബിൾ വെയിറ്റ് ഇൻ എ വെഹിക്കിൾ സ്പെസിഫൈഡ് ഇൻ പെർമിറ്റ്, പെർമിറ്റിലാണ് മാക്സിമം പെർമിസിബിൾ വെയിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ദ അബവ് ട്രാഫിക് സൈൻ റെപ്രസെൻസ് അൺഗാർഡഡ് ലെവൽ ക്രോസിംഗ് ആണ് കാണിച്ചിരിക്കുന്നത്, അൺഗാർഡഡ് ലെവൽ ക്രോസിംഗ്. അക്കോർഡിംഗ് ടു സെക്ഷൻ 201 ഇഫ് എ വെഹിക്കിൾ ഈസ് അബാൻഡൻഡ് ഇൻ പബ്ലിക് പ്ലേസ്, അപ്പോൾ ഏതാണ്? എ ഫൈൻ ഓഫ് 50 per hour ആൻഡ് എ കോസ്റ്റ് ഓഫ് റിമൂവൽ, വാഹനം എടുത്തുകൊണ്ട് പോകാൻ ചിലവായ തുകയും ശേഷം പിഴയായിട്ട് 50 രൂപ വീതം ഓരോ മണിക്കൂറിലും ഈടാക്കണം. ഇനി യൂണിഫോം ഫോർ ടൂറിസ്റ്റ് വെഹിക്കിൾ ഡ്രൈവേഴ്സ്, വെള്ള പാൻസും വെള്ള ഷർട്ടുമാണ് ടൂറിസ്റ്റ് ഡ്രൈവർമാരുടെ യൂണിഫോം. എമംഗ് ദ ഫോളോയിങ് ദ റൈഡർ ഓഫ് മോട്ടോർ സൈക്കിൾ ഡു നോട്ട് റിക്വയർ വെയറിംഗ് എ ഹെൽമെറ്റ്, ആർക്കാണ് ഹെൽമെറ്റ് ധരിക്കേണ്ടാത്തത്? അത് ടർബൻ കെട്ടിയ സിക്കുകാർക്ക് അതിൻ്റെ ടർബൻ്റെ മുകളിൽ അവർക്കത് ധരിക്കാൻ സാധിക്കുകയില്ല, അതുപോലെ ടർബൻ അവർക്ക് അഴിച്ചു കളയാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് സിക്ക് പീപ്പിളിന് മാത്രം അത് എക്സെംഷൻ കൊടുത്തിട്ടുണ്ട്. ഭീംസൻ ജോഷി വാസ് പോപ്പുലർ ഇൻ ദ ഫീൽഡ് ഓഫ് മ്യൂസിക്, ശ്രീനാഥ് നാരായണ അസോസിയേറ്റഡ് വിത്ത് വിച്ച് സ്പോർട്സ്, ചെസ്. അപ്പം അതെല്ലാം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ആ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്. ഓൾ ദ ബെസ്റ്റ് ഫോർ ഓൾ ദ ആസ്പിരൻസ്. താങ്ക് യു. പിന്നെ ഈ ഒരു പ്രൊവിഷണൽ കീ ഇനി ഉടനെ തന്നെ സൈറ്റിൽ വരുന്നതാണ്. അപ്പോൾ പ്രൊവിഷണൽ കീ വന്നു കഴിയുമ്പോൾ ഏതെങ്കിലും ക്വസ്റ്റ്യന് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആൻസർക്കി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫൈനൽ കീ വരികയുള്ളൂ. ഓൾ ദ ബെസ്റ്റ്.